أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صلى الله على محمد صلى الله عليه وسلم. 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 إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك
لقاك مطلوبي الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا حبيب الله صلى الله على محمد صلى الله عليه وسلم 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 اللهم اقض حاجاتنا يا قاضي الحاجات اللهم اقض حاجاتنا يا قاضي الحاجات اللهم اقض حاجاتنا يا قاضي الحاجات الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا حبيب الله صلى الله على محمد صلى الله عليه وسلم
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ സ്വലാത്ത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരട്ടെ. രോഗികൾക്കൊക്കെ ആജിലായ ഷിഫ അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള ഹാജത്തുകളെല്ലാം അല്ലാഹു തആല സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് റാഹത്താക്കി തരുമാറാകട്ടെ. വീട് പണി തുടങ്ങിയവർ, തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർ, വീടില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും നല്ല അനുയോജ്യമായ വീട് നൽകുമാറാകട്ടെ. ജോലി സംബന്ധമായ പ്രയാസമുള്ളവർ അല്ലാഹുവേ എല്ലാവർക്കും നല്ല ജോലി നീ കൊടുക്കണേ റഹ്മാനെ. ഉള്ള ജോലികളിലൊക്കെ വലിയ ബറക്കത്തും റാഹത്തും നൽകണേ അല്ലാഹ്. പ്രയാസങ്ങളൊക്കെ നീ ഒഴിവാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ നീ പരീക്ഷണങ്ങൾ നൽകി ഞങ്ങൾ ആരെയും നീ ബുദ്ധിമുട്ടിക്കല്ല, പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ സാധുക്കളാണ് റഹ്മാനെ, ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. അല്ലാഹു എല്ലാം നീ മാപ്പാക്കണേ റഹ്മാനെ, എല്ലാം മാപ്പാക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നായുള്ള നല്ല മരണം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയം നീ ശുദ്ധിയാക്കണേ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ വീടുകളിലൊക്കെ വലിയ ബറക്കത്തും ഐശ്വര്യവും നൽകണേ അല്ലാഹ്. മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്കൊക്കെ ദീർഘായുസ്സ് ആഫിയത്തോടെ നീ നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ
അവരുടെയൊക്കെ തണൽ ഞങ്ങൾക്ക് ദീർഘകാലം നൽകണേ അല്ലോ. അള്ളാഹുവെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലോ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആഇന് നീ ഇജാബത്തുള്ള ദുആയാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്തിന് കാരണമാക്കി തരണേ അല്ലോ. ഒരുപാട് തവണ അവിടുത്തെ സിയാറത്ത് ചെയ്യാൻ കാരണമാക്കി തരണേ അല്ലോ. മനാമിലും യഖ്ലത്തിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ.